Hello friends, welcome to our YouTube channel. So, in this video, we will see how we can find the viscous. We will see how we can find the viscous. Madhuram ullu oru paniyamayittanu. Ennal innathe kaalaghattathil kozhimotta vare artificial aayittu undakkan kazhiyunna manushyane. Oru vyajathen undakkananaano ithra paadu. Vyajathen kandupidikkanayittu nammal pandu mudale pala reethikalum prayogichu nokkarund. Chilar oru thulli then eduthu nagathinmel olichu nokkum. Mattu chilar glassil vellam eduthu adhil then olichu nokkum. Pinne chilar paperil then olichu nokkum. Ingane pala reethiyilum check cheyyunna video namukku YouTubeilum അതുപോലെയുള്ള സോഷ്യൽ മീഡിയകളിലും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. എന്നാൽ ഇന്ന് വ്യാജത്തേൻ നിർമ്മിക്കുന്നവർ ഇതിനെയെല്ലാം വെല്ലുവാൻ വേണ്ടിയിട്ട് വ്യാജത്തേൻ ഉണ്ടാക്കുന്ന ദ്രാവകത്തിനകത്ത് ഫെവിക്കോൾ, വാർണിഷ്, ഇതുപോലെയുള്ള മറ്റ് മാരകമായ കെമിക്കലുകളും ഇതിനകത്ത് ചേർക്കുന്നു. ഇത്തരത്തിലുള്ള തേൻ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ പലതരത്തിലുള്ള അസുഖങ്ങളാണ് വരാനായിട്ട് സാധ്യത കൂടുതൽ. കുട്ടികൾ മാത്രമല്ല കേട്ടോ, മുതിർന്നവർ കഴിച്ചാൽ ഇത് തന്നെയാണ് അവസ്ഥ. ഇത്തരത്തിലുള്ള വ്യാജത്തേൻ കണ്ടുപിടിക്കാനായിട്ട് വളരെ ഫലപ്രദമായ ഒരു രീതിയാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതിനാവശ്യമായിട്ട് ഒരു പരന്ന പാത്രവും കുറച്ച് വെള്ളവും ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള തേൻ വ്യാജനാണോ അല്ലയോ എന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാം. ഇത് എൻ്റെ വീട്ടിലെ തേനീച്ചക്കൂട്ടിൽ നിന്നും ഞാൻ തന്നെ എടുത്ത തേനാണ്. അതിൽ നിന്നും കുറച്ച് തേൻ നമ്മുടെ പാത്രത്തിലേക്ക് ഒഴിക്കാം. പാത്രം എടുക്കുമ്പോൾ അത്യാവശ്യം റൗണ്ടുള്ള പാത്രം നോക്കി എടുക്കണം. കുഴിയുള്ളത് എടുക്കരുത്. ഇനി നമുക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് ആ തേൻ ഒഴിച്ചാണ് പാത്രത്തിലേക്ക് ഒഴിക്കാം. വെള്ളം എടുക്കുമ്പോൾ ഒരുപാട് വെള്ളം എടുക്കരുത്. ഇനി ഈ വെള്ളം നമുക്ക് റൗണ്ടിൽ നന്നായിട്ട് ചുറ്റി എടുക്കാം. വെള്ളം നന്നായിട്ട് റൗണ്ടിൽ ചുറ്റിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനകത്തുള്ള തേൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മുടെ തേനീച്ചക്കൂടിൻ്റെ അകത്തുള്ള തേനറയുടെ അതേ ഷേപ്പിൽ വരും. നമുക്ക് ഇത് വളരെ ഒരു സെക്കൻഡ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. പിന്നെ ഈ ക്യാമറയ്ക്കകത്ത് അത്ര വെള്ളത്തിൻ്റെ റിഫ്ലക്ഷൻ കാരണം അത്ര കൃത്യമായിട്ട് ഇത് ക്യാമറയിൽ കിട്ടുന്നില്ല. എന്നാലും നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും, ചെറിയൊരു തേനറയുടെ ഷേപ്പിൽ വന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കറക്കം നിർത്തിക്കഴിഞ്ഞ് അപ്പം തന്നെ പോവുകയാണ്. കറക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. വെള്ളത്തിൻ്റെ റിഫ്ലക്ഷൻ കാരണമാണ് അത്രയും കാണാൻ പറ്റാത്തത്. ആ കറക്കം നിന്ന് കഴിഞ്ഞാൽ അപ്പം തന്നെ പോകും. അപ്പോൾ ഇങ്ങനെ കാണുന്ന തേനാണെങ്കിൽ അത് ഒറിജിനൽ തേനാണ്. ഇതേപോലെ നമ്മൾ കറക്കിയിട്ട് തേൻ്റെ ഈ അറയുടെ പോലെ കണ്ടില്ലെങ്കിൽ അത് വ്യാജനാണ്. ഇനി ചിലപ്പോഴൊക്കെ നിങ്ങളുടെ തേൻകുപ്പിയുടെ അടിയിൽ ക്രിസ്റ്റലുകൾ കിടക്കുന്നത് കണ്ടിട്ട് വ്യാജ തേനാണെന്ന് പറയുന്നവരുണ്ട്. എന്നാൽ ഇത് വ്യാജ തേനാകണമെന്നില്ല, ഒറിജിനൽ തേനായാലും ഇതുപോലെ ഉണ്ടാകും. ഇത് തേന് മാത്രം നൽകുന്ന നാച്ചുറൽ ആയിട്ടുള്ള ഗ്ലൂക്കോസും ഫ്രക്ടോസും സൂക്രോസുമാണ്. ക്രിസ്റ്റൽ ആകുന്നത് ചെറുതേനെ അപേക്ഷിച്ച് വൻതേനിലാണ് കൂടുതലായും കാണുന്നത്. ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വൻതേൻ എടുക്കുമ്പോൾ പ്രോസസ്സ് ചെയ്യുന്നത്. തേൻ പ്രോസസ്സ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡബിൾ ബോയിലിംഗ് സിസ്റ്റത്തിലൂടെ തേൻ ചൂടാക്കുമ്പോൾ മുകളിൽ വരുന്ന പത എടുത്തു കളയുന്നതിനെയാണ് നമ്മൾ പ്രോസസ്സ് ചെയ്യുക എന്ന് പറയുന്നത്. എന്നാൽ പ്രോസസ്സ് ചെയ്താലും ചിലപ്പോഴൊക്കെ തേനിൽ ക്രിസ്റ്റലിന്റെ അംശം കാണാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തതിനും കുഴപ്പമില്ല. നിങ്ങൾ ഈ ഇൻഫോർമേഷൻ ഒരാൾക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ടോമിസ് ടോമി എന്ന് പറഞ്ഞ എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും.